കാർബൺ ന്യൂട്രൽ സമൂഹമാകാൻ ഒരുങ്ങി കുറുമാത്തൂർ പഞ്ചായത്ത്. ഇതിന്റെ ഭാഗമായി കാർബൺ അളവ് തിട്ടപ്പെടുത്താൻ കുറുമാത്തൂർ ഗ്രാമപഞ്ചായത്തും കണ്ണൂർ ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജും തമ്മിൽ ധാരണാപത്രം ഒപ്പുവെച്ചു. ആഗോളതാപനം പ്രതീക്ഷത്തിൽ തന്നെ കാലാവസ്ഥാ വ്യതിയാനം സൃഷ്ടിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ പ്രകൃതിക്ക് ഏറ്റവും കുറവ് ആഘാതമുണ്ടാക്കുന്ന സമൂഹം എന്ന സങ്കല്പമാണ് കാർബൺ ന്യൂട്രൽ സമൂഹം. ഇത് നടപ്പിലാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കുറുമാത്തൂർ ഗ്രാമപഞ്ചായത്ത്. കേരളം 2050 ആകുമ്പോഴേക്കും കാർബൺ ന്യൂട്രൽ ആകുമെന്ന മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനത്തിന്റെ ചുവട് പിടിച്ചാണ് കേരളത്തിൽ പല പഞ്ചായത്തുകളും കാർബൺ ന്യൂട്രൽ എന്ന കാഴ്ചപ്പാടോടെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. പുറത്തുവിടുന്ന ഹരിതഗ്രഹവാതങ്ങളുടെ അളവിന് തുല്യമായി അവ ആഗിരണം ചെയ്ത് ഭൂമിയിലേക്ക് എത്തിക്കുന്ന അവസ്ഥയാണ് കാർബൺ ന്യൂട്രൽ. ഈ ലക്ഷ്യത്തിലേക്കുള്ള ആദ്യപടിയായി ഇപ്പോൾ എത്ര കാർബൺ അളവുണ്ട് എന്ന് കണക്കാക്കാനാണ് കണ്ണൂർ ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജ് സാങ്കേതിക സഹായവുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. ഇതിനായുള്ള ധാരണാപത്രം കുറുമാത്തൂർ ഗ്രാമപഞ്ചായത്തും കണ്ണൂർ ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജും തമ്മിൽ ഒപ്പുവെച്ചു. കുറുമാത്തൂർ പഞ്ചായത്തിന് വേണ്ടി കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് PP ദിവ്യ ധാരണാപത്രം കണ്ണൂർ ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ VO രജനിക്ക് കൈമാറി. കാർബൺ ന്യൂട്രൽ പദ്ധതി നമ്മുടെ ജില്ലയിൽ കുറുമാത്തൂർ പഞ്ചായത്ത് ആരംഭിക്കുന്നു. അവിടെയും സഹായം എഞ്ചിനീയറിംഗ് കോളേജ്. ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ സാധ്യതകളെ തദ്ദേശ സ്ഥാപനങ്ങൾ ഉപയോഗപ്പെടുത്തുക എന്നുള്ളത് വളരെ അഭിനന്ദനീയമായിട്ടുള്ള ഒന്ന്. അതാണ് നമ്മുടെ പഞ്ചായത്ത് ഇവിടെ ചെയ്തിരിക്കുന്നത്. കുറുമാത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് VM സീന അധ്യക്ഷത വഹിച്ചു. പദ്ധതിയെക്കുറിച്ച് ഡോക്ടർ VO രജനി വിശദീകരിച്ചു. ഹരിത കേരള മിഷൻ ജില്ലാ കോർഡിനേറ്റർ E.K. സോമശേഖരൻ, കുറുമാത്തൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പാച്ചേനി രാജീവൻ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പ്രസന്ന, സെക്രട്ടറി MP വിനോദ് കുമാർ എന്നിവർ സംസാരിച്ചു. ന്യൂസ് ബ്യൂറോ തളിപ്പറമ്പ്.